ചുവപ്പ് പരവതാനി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ലോകത്ത് തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ മാത്രം കാണുന്ന തരം ഒരു പരവതാനിയും സ്റ്റെപ്സും ആണത്. വേറെ ലോക സിനിമകളിൽ എവിടെയും ഇത് കാണാൻ സാധ്യതയില്ല. ആ ഉണ്ട്, ടൈറ്റാനിക് എന്ന് പറഞ്ഞ സിനിമയിൽ ഷിപ്പിനുള്ളിൽ ഇങ്ങനെ ഒരു ഒരു കോണിപ്പടി ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. അതിൽ പക്ഷേ ഈ ചുവപ്പ് പരവതാനി ഇല്ല. ഇത് ഒരുപാട് തമിഴ്, ഹിന്ദി സിനിമകളിൽ, തെലുങ്ക് സിനിമകളിൽ ജമീന്ദാർ ഭവനമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള വീടാണ്. വലിയ ഹ്യൂജ് ആയിട്ടുള്ളൊരു വീടാണ്, വീടിൻ്റെ സെറ്റാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ അപ്പുറത്ത് അങ്ങേയറ്റത്ത് മറ്റൊരു വലിയ വീടുണ്ട്. അപ്പോൾ രണ്ട് വലിയ തറവാടുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളോ അല്ലെങ്കിൽ റൈവൽറിയുടെയൊക്കെ കഥ പറയാൻ പറ്റും ഇവിടെ. ഇവിടുന്ന് ഈ വശത്ത് ഒരു ഗ്രാമീണ ജമീന്ദാർ ഭവനത്തിൻ്റെ ഒരു ഇടത്തരം വീടിൻ്റെ ഫ്രണ്ടേജാണ്. ചിരഞ്ജീവിയുടെ ഇന്ദ്ര എന്ന് പറയുന്ന സിനിമ ഇതിനകത്താണ് പ്രധാനമായിട്ടും ഷൂട്ട് ചെയ്തത്. ഇത് ഒരു ടിപ്പിക്കൽ ആന്ധ്ര ഗ്രാമീണ ജമീന്ദാർ ഭവനത്തിൻ്റെ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. അതിന് ഫ്രണ്ടേജൊക്കെ അങ്ങനെയാണ്. ഒരു ഗ്രാമീണ ഭവനത്തിൻ്റെ മുന്നിൽ കാണാവുന്ന വേപ്പ് മരം, ചെറിയ മരങ്ങൾ, ചെടികൾ, ഒരു കിണർ. കിണറിൻ്റെ സെറ്റൊക്കെ നമ്മുടെ നാട്ടിലുള്ള പോലത്തെ കിണറല്ല, ഇതൊരു വിചിത്രമായ പെയിൻറ്റിങ്ങൊക്കെ ഉള്ള കിണറാണ്. വളരെ വിസ്താരമുള്ള കിണറാണ്. ചിലപ്പോൾ ഇത് ആന്ധ്രയുടെ പ്രത്യേകത, കൃഷിയുടെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളത് കൊണ്ടായിരിക്കും ഇത്ര വലിയ കിണർ. പക്ഷേ അകത്തേക്ക് നോക്കരുത്, അകത്ത് വേസ്റ്റ് ബാസ്ക്കറ്റായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഒരു സെറ്റിനകത്ത് നിന്നും ഒരു പൊള്ളാച്ചിയിലെ ഗ്രാമീണ വിശാലതയിലേക്ക് ആണ് നമ്മൾ കടന്നു വന്നത്. ഈ വീട്ടിൽ വെച്ചാണ് മഗധീര എന്ന് പറയുന്ന സിനിമയുടെ കുറച്ച് ഭാഗങ്ങൾ ഇതിൻ്റെ ഇൻറ്റീരിയറിൽ ഷൂട്ട് ചെയ്തിരുന്നു. അരുന്ധതി എന്ന് പറയുന്ന മറ്റൊരു സുപ്രസിദ്ധമായ തെലുങ്ക് സിനിമയുടെ കുറേ ഭാഗങ്ങൾ ഈ വീടിനകത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതൊരു ഒരു കൃത്യമായ ഒരു ഗ്രാമീണ പശ്ചാത്തലമുള്ള ഒരു വശവും അകത്ത് ഒരു ഒരു കൊട്ടാരത്തിൻ്റെ ഒരു ഹാള്, കൊട്ടാരത്തിൻ്റെ അതേ സമ്പന്നതയുള്ള ഇൻറ്റീരിയറുമുള്ളൊരു വീടാണ്. ഇവിടെ ഓപ്പോസിറ്റ് മറ്റൊരു വീടുണ്ട്. രണ്ട് വീടുകളുടെ ഒരു വല്ല കഥയും പറയണമെങ്കിൽ ആ വീടും ഉപയോഗിക്കാവുന്നതാണ്. ആ കാണുന്നത് മറ്റൊരു വീടാണ്. അത് വേണമെങ്കിൽ ഒരു നായികയുടെ വീട്, ഇത് നായകൻ്റെ വീട്. ഇവർ തമ്മിൽ ശത്രുത, ഈ ശത്രുതയുടെ ഇടയിൽ ഇവർ തമ്മിൽ പ്രേമിക്കുന്നു, പ്രേമിച്ച് സംഘടന നടത്തുന്നു. അവസാനം ഇവർ ഒരുമിക്കുമ്പോൾ വീട്ടുകാർ തമ്മിൽ സ്നേഹത്തിലാവുന്നു എന്നൊരു കഥ ഇപ്പം തന്നെ നമുക്കിവിടെ ഉണ്ടാക്കാം. ഇവിടെ തന്നെ ഷൂട്ട് ചെയ്യുകയും ചെയ്യാം. ഒരു സമ്പന്ന കർഷക ജമീന്ദാർ കുടുംബത്തിൻ്റെ അടയാളങ്ങളാണ് ഇവിടെ ഇപ്പോഴും അവശേഷിക്കുന്നത്. മുൻപ് ഇതിന് മുൻപ് ഏറ്റവും അവസാനം ഇവിടെ ഷൂട്ട് ചെയ്ത സിനിമ ചിലപ്പോൾ ഒരു കർഷക പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൻ്റെ കഥയായിരുന്നിരിക്കാം. അപ്പുറത്തൊരു തൊഴുത്തിൻ്റെ അടയാളങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഇനി അടുത്ത സിനിമയുടെ ആളുകൾ വരുമ്പോൾ അവർക്ക് തൊഴുത്ത് ആവശ്യമുണ്ടെങ്കിൽ ഇത് വീണ്ടും സെറ്റപ്പ് ചെയ്യും. ഇതിൽ പശുക്കൾ വന്നു നിന്നാൽ തൊഴുത്തായി. ഇതിൻ്റെ വിധ വൈക്കോൽ വെച്ചാൽ വൈക്കോൽ പോലും. അകം ഹോളമാണ് ഇതിനാണ് തട്ടിപ്പ് എന്ന് പറയുന്നത്. സിനിമയിൽ ഇത് വളരെ ശാസ്ത്രീയമായി ചീറ്റിംഗ് ഷോട്ടുകൾ എന്ന് പറയും. ഈ ചോള വയൽപ്പരപ്പ് വെറുമൊരു കർഷക ഭൂമി മാത്രമല്ല, ഇത് രാമോജി ഫിലിം സിറ്റിയിലെ ഷൂട്ടിംഗ് പ്രദേശമാണ്. പല പ്രസിദ്ധമായ തെലുങ്ക്, തമിഴ് സിനിമകളിലെ ഗ്രാമീണ ദൃശ്യങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ചിരഞ്ജീവിയും നാഗാർജുനയും രജനീകാന്തും ഒക്കെ ഈ ചോള വയലുകളിലൂടെ പാട്ടും പാടി നടന്നിട്ടുണ്ട്. ക്ഷേത്രമേതെന്നറിയാത്ത തീർത്ഥയാത്ര, മൂർത്തി ഏതെന്നറിയാത്ത കൊടും തപസ്യ എന്നൊരു പാട്ട് കേട്ടിട്ടില്ലേ? ഏതാണ്ട് അതുപോലെയാണ് ഈ അമ്പലത്തിൻ്റെയും കാര്യം. ഇത് ഒരുപാട് തമിഴ്, ഹിന്ദി, തെലുങ്ക് സിനിമകളിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ക്ഷേത്രം. പ്രത്യേകിച്ചൊരു മൂർത്തിയില്ല. സംവിധായകനും നിർമ്മാതാവും ആഗ്രഹിക്കുന്നത് പോലെ ഇത് കൃഷ്ണക്ഷേത്രമാകും, ശിവക്ഷേത്രമാകും, ദേവീക്ഷേത്രമാകും, തിരുപ്പതി ക്ഷേത്രമാകും, എന്ത് വേണമെങ്കിലും ആവാം. ഏത് ദേവനെ വേണമെങ്കിലും പ്രതിഷ്ഠിക്കാം. പ്രതിഷ്ഠയ്ക്കനുസരിച്ച് ഈ അമ്പലത്തിൻ്റെ രൂപവും ഭാവവും സ്വഭാവവും ഒക്കെ മാറും. ഇത് രാമോജി ഫിലിം സിറ്റിയിലെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ സെറ്റാണ്. ഇതിൽ നമ്മൾ ഒരുപാട് ഭക്തി സിനിമകൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് ഗാനങ്ങൾക്കിത് പശ്ചാത്തലമായിട്ടുണ്ട്. ഒരുപാട് ഹൃദയഹാരിയായ അല്ലെങ്കിൽ എന്താ പറയേണ്ടത് സംഘർഷഭരിതമായ രംഗങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള
ഫിലിം സിറ്റിയുടെ അസംഖ്യം വീഥികളിലൂടെയുള്ള യാത്ര ഞങ്ങളെ കൊണ്ടെത്തിച്ചത് തീർത്തും ഗ്രാമ്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു നാലുകെട്ടിന് മുന്നിലാണ്. അഗായിപ്പടിയും പുറത്തളവും ചിത്രത്തൂണുകളും ഉള്ള ഒരു ഒന്നാന്തരം പൈതൃക ഗൃഹത്തിന്റെ മുറ്റത്ത്. ഈ വീട് കാണുമ്പോൾ പൊള്ളാച്ചിയിലെയോ കിഴക്കൻ പാലക്കാട്ടിലെയോ തറവാട് വീടുകളെ ഓർമ്മ വരുന്നുണ്ടോ? എന്നാൽ ഇത് രാമോജി ഫിലിം സിറ്റിയിലെ ഒരു വില്ലേജ് വീടിന്റെ സെറ്റാണ്. ഈ സെറ്റ് ശരിക്കും വളരെ റിയലിസ്റ്റിക് ആണ്. ഞാൻ നടന്നു നോക്കുകയായിരുന്നു. മീതെയുള്ള ഉരുടീസ് എന്ന് പറയുന്ന പഴയകാലത്ത് ഉരുടീസ് എന്നാണ് പറഞ്ഞിരുന്നത്, ആ ഓട് റൗണ്ട് ഷേപ്പിലുള്ള ഓട്, ആ മരത്തിൻ്റെ തൂണുകൾ, ആ ജനലുകളുടെ സ്റ്റൈലൊക്കെ ഒരു പാലക്കാടൻ പൊള്ളാച്ചി രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷനാണ്. എനിക്ക് തോന്നുന്നു ആന്ധ്രയിലെ ഗ്രാമങ്ങളിലും ഇത്തരം തറവാട് വീടുകൾ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വീട് കണ്ടു കഴിഞ്ഞാൽ ഒരു ശരിക്കും ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു വീട് പോലെ തന്നെയുണ്ട്. ഈ രാമോജി ഫിലിം സിറ്റി എന്ന് പറയുന്നത് 1666 ഏക്കറിലാണ് നിൽക്കുന്നത്. ഞാൻ ആദ്യം ഇവിടെ വന്ന് പല സെറ്റുകളും കണ്ടപ്പോൾ കൊതിച്ചുപോയി. ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോയി. ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് വളരെ പ്രൈവസി ഉണ്ടാവും. ഷൂട്ട് ചെയ്യാൻ പബ്ലിക്കിൻ്റെ ഇടപെടലുകളില്ലാതെ ഷൂട്ട് ചെയ്യാൻ ഇത്രയും വൈവിധ്യമുള്ള സെറ്റുകളൊക്കെ ഉള്ള സ്ഥലം. പക്ഷേ ഇത് 1666 ഏക്കറിലാണ് നിൽക്കുന്നതെന്ന് കേട്ടപ്പോൾ നമുക്ക് കേരളത്തിൽ ഒരിക്കലും ചിന്തിക്കാൻ സാധ്യമല്ലാത്ത ഒരു ഒരു കാര്യമാണെന്ന് മനസ്സിലായി. കാരണം 1666 ഏക്കർ സ്ഥലം നമുക്ക് കേരളത്തിൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ഗവൺമെൻറ് വിചാരിച്ചാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇത് തൽക്കാലം നമുക്ക് കണ്ട് ആശിക്കാനും കൊതിക്കാനും മാത്രമേ പറ്റൂ. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഇതൊരു കിണറല്ലാന്ന്. പക്ഷേ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഇതിൽ വെള്ളം നിറയ്ക്കും, ഇതൊരു കിണറായി മാറും. ഇതിൽ വെള്ളം നിറയ്ക്കുകയും ഇത് കിണറായി മാറുകയും ചെയ്യുന്നതോടുകൂടിയിട്ട് ഈ വീടിൻ്റെ അങ്കണം പൂർണ്ണമാവുക. ഒരു ടിപ്പിക്കൽ തീരദേശ ആന്ധ്ര ഗ്രാമത്തിൻ്റെ, റിച്ച് ആയിട്ടുള്ളൊരു ഗ്രാമത്തിൻ്റെ ഒരു സ്ട്രീറ്റിൻ്റെ മോഡലാണിത്. എനിക്ക് ഈ വഴികളിലൂടെ നടന്നു വന്നപ്പോൾ തോന്നിയത് ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന് പറയുന്ന ടി ഡി രാമകൃഷ്ണൻ്റെ നോവലിലെ പഴയ കുന്നങ്ങളൊക്കെ ഇവിടെ ഈസിയായിട്ട് റീക്രിയേറ്റ് ചെയ്യാം. ഇത് ചെറിയൊരു കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ കൊടുത്ത കുന്നങ്ങളും ഭാഗത്ത് പണ്ടുണ്ടായിരുന്ന ചില വഴികളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ചില വഴികൾ, ചില ടിപ്പിക്കലായിട്ടുള്ള അവിടുത്തെ ക്രിസ്ത്യൻ വീടുകൾ, അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഒരു കുന്നങ്ങളും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. തീരദേശ ആന്ധ്രാപ്രദേശിൻ്റെ ഗ്രാമങ്ങൾക്ക് ആ സ്വഭാവം ഉണ്ടെന്ന് അറിയുന്നത് വലിയ അത്ഭുതം. ചെറിയ കളർ ചേഞ്ചസ് അല്ലെ, എഴുതിയിട്ടുള്ള ചില തെലുങ്ക് വാചകങ്ങളൊക്കെ മാറ്റി പഴയ ചില മലയാളത്തിലൊക്കെയുള്ള ചില കുറിപ്പുകളൊക്കെ എഴുതി വെച്ചാൽ ഒരു 1960s-ലേക്ക് കേരള ഗ്രാമം ഇവിടെ സുഖമായിട്ട് ക്രിയേറ്റ്